നോക്കോ, ശ്രദ്ധിച്ചോ. അപ്പോൾ ഇക്വേഷൻ ആണ് ഇത്, ലാസ്റ്റത്തെ ഇക്വേഷൻ ആണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു എന്താണ് മാറ്റർ വേവ്സ് അല്ലെങ്കിൽ ഡി ബ്രോഗ്ലി വേവ്സ് എന്ന് പറഞ്ഞു. എല്ലാം മെറ്റീരിയൽ പാർട്ടിക്കിൾസുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് വേവ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയാം, മാറ്റർ വേവ്സ് അല്ലെങ്കിൽ ഡി ബ്രോഗ്ലി വേവ്സ് എന്ന് പറയാം. ആൻഡ് ഇവിടെ വേവ് ആയതുകൊണ്ട് തന്നെ ഡി ബ്രോഗ്ലി വേവ് ലെങ്ത്തും മൊമെൻറ്റും തമ്മിലുള്ള റിലേഷൻഷിപ്പാണ് എന്ത് ചെയ്തത്, കൊണ്ടുവന്നത്. അപ്പം റിലേഷൻഷിപ്പ് ഇതാണ് ഈ ചാപ്റ്ററിൽ ഏകമുള്ളൊരു ഡെറിവേഷൻ എന്ന് പറയാം, വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം എനർജിയുടെ ഇക്വേഷൻ എടുക്കണം. ഈസ് ഈക്വൽ ടു h nu ആണ്. പിന്നെ ഐൻസ്റ്റീൻ്റെ മാസ് എനർജി റിലേഷൻഷിപ്പ് വെച്ചിട്ട് E ഈക്വൽ ടു mc² എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ ഉണ്ട്. രണ്ട് സൈഡ് എനർജി ആയിട്ട് നമുക്ക് h nu ഈക്വൽ ടു എന്തെന്ന് എടുക്കാം, mc² എന്ന് പറഞ്ഞിട്ട് എടുക്കാനായിട്ട് പറ്റും. ഇനി ഈ ന്യൂന് വരെ നമുക്ക് എന്ത് കൊടുക്കാം, c/λ കൊടുക്കാം, വിച്ച് ഈസ് ഈക്വൽ ടു എന്തെന്ന് വരും, hc/λ ഈസ് ഈക്വൽ ടു mc². എന്നിട്ട് ഇതിനെ ഇപ്പത്തോണ്ട് വന്നു, ഇതിനെ അപ്പുറത്തോട്ട് കൊണ്ടുപോകണം. അപ്പോൾ എന്ത് വരും, hc/mc² ഇസ് ഈക്വൽ ടു λ എന്ന് വരും. c ഒക്കെ ക്യാൻസൽ ചെയ്ത് പോകും. സോ h/mc ഇസ് ഈക്വൽ ടു എന്തെന്ന് കിട്ടും, λ എന്ന് കിട്ടും. ഇനി നമുക്കറിയാം മൊമെന്റം p ഇസ് ഈക്വൽ ടു mv ആണ്. അതിപ്പം വിത്ത് വെലോസിറ്റി c എന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ p ഇസ് ഈക്വൽ ടു എന്തെന്ന് വരും, mc എന്ന് വരും. ദാറ്റ് മീൻസ് mcക്ക് വരെ നമുക്ക് p കൊടുക്കാം. സോ h/p ഇസ് ഈക്വൽ ടു എന്തെന്ന് കിട്ടും, λ എന്ന് കിട്ടും. ഇതാണ് ആരുടെ ഇക്വേഷൻ, അല്ലെങ്കിൽ ഇങ്ങനെ എഴുതാം, λ ഇസ് ഈക്വൽ ടു h/p. ഇതാണ് ഡി ബ്രോഗ്ലിയുടെ വേവ് ലെങ്ത്തിന്റെ ഇക്വേഷൻ. പരീക്ഷയ്ക്ക് സ്ഥിരം ചോദിക്കാറുണ്ട്, ഡി ബ്രോഗ്ലിയുടെ വേവ് ലെങ്ത് ഡിറൈവ് ചെയ്യാൻ ചോദിക്കും. വളരെ സിമ്പിൾ ആണ്. h nu mc² കൂടെ ഇക്വേറ്റ് ചെയ്യുക, ന്യൂന് വരെ c/λ കൊടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുമ്പോൾ എന്ത് കിട്ടും, മൊമെന്റം ബൈ മാസ് ഓഫ് വെലോസിറ്റി തന്നെ വരും. കാരണം മൊമെന്റം എന്ന് പറഞ്ഞാൽ mv അല്ലേ, ബൈ മാസ് ചെയ്യുമ്പോൾ വീണ്ടും വെലോസിറ്റി തന്നെ കിട്ടും. ശരി, അപ്പോൾ λ ഇസ് ഈക്വൽ ടു എന്തെന്ന് കിട്ടും, h/p എന്ന് കിട്ടും. ഇനി ഇവർ തമ്മിലുള്ള ഒരു ഗ്രാഫ് വരയ്ക്കാൻ പറഞ്ഞാൽ എങ്ങനെ വരയ്ക്കും നിങ്ങൾ, ലാംഡയും മൊമെന്റും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ അല്ലേ. അപ്പോൾ ഗ്രാഫ് എങ്ങനെ വരും, ഇതുപോലെ വരും. ക്ലിയർ? അതൊക്കെ ഞാൻ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്, വരച്ചെടുക്കണം. അപ്പോൾ ഇതാണ് λ ഇസ് ഈക്വൽ ടു h/p എന്ന് പറയുന്ന ഇക്വേഷൻ, വിച്ച് ഇസ് വെരി വെരി ഇമ്പോർട്ടൻറ്റ്. ഇതിനെയാണ് ഈ ലാംഡയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഡി ബ്രോഗ്ലി വേവ് ലെങ്ത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയാറുണ്ട്, വിച്ച് ഇസ് പ്ലാങ്ക്സ് കോൺസ്റ്റന്റ് ഡിവൈഡ് ബൈ എന്താണ്, മൊമെന്റം. ശരി, ഇനി നമുക്ക് ഒരു കാര്യം കൂടെ ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനായിട്ടുള്ളൂ. ലാസ്റ്റ് ഹെഡിങ് ആണ്, അതും ഡി ബ്രോഗ്ലിയുടെ ഒരു വേവ് ലെങ്ത് ഡിറൈവ് ചെയ്യുന്നത് തന്നെയാണ്. പക്ഷെ ഒരു ആക്സിലറേറ്റ് ചെയ്യുന്ന ഒരു ഇലക്ട്രോണിൻ്റെ കേസിലെ ഡി ബ്രോഗ്ലി വേവ് ലെങ്ത് ആണ് നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്, പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതൊരു ഡെറിവേഷനാണ്, ശ്രദ്ധിച്ചിരുന്നാൽ മതി. നിങ്ങൾക്ക് 15 തീയതി ഫുൾ ചാപ്റ്റേഴ്സും ഇല്ല അല്ലേ? രണ്ടാമത്തെ ബുക്ക് ഫുള്ള്, ഫസ്റ്റ് ബുക്ക് ഇല്ല. അപ്പോൾ